Hi friends, Assalamu alaikum. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ ക്രിസ്മസ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ കുൽക്കുസ് എന്നാണ് കേട്ടോ ഈ ഒരു സ്നാക്കിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ് കേട്ടോ. ക്രിസ്മസ് സ്പെഷ്യൽ സ്നാക്കാണ്. അപ്പോൾ ഈ ഒരു സ്നാക്ക് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് 1 കപ്പ് മൈദയാണ്, പിന്നെ ഒരു 1/4 കപ്പ് റവ, ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ്, പിന്നെ ഒരു കോഴിമുട്ട, പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ, പിന്നെ 1 ടീസ്പൂൺ വാനില എസൻസ്. അപ്പോൾ ഇതിന് പകരം നമുക്ക് ഏലക്കായ പൊടി ഉണ്ടെങ്കിൽ അത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കുഴക്കാൻ ആവശ്യമായിട്ടുള്ള പാല്. അപ്പോൾ ഇത്രയും പാലിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ, കുറച്ച് പാലിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് പകരം നമുക്ക് ചൂടുവെള്ളം വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഒരു ഫോർക്ക്, അപ്പോൾ അതൊന്ന് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഒരു കോഴിമുട്ട ഉണ്ടല്ലോ, അത് ഒരു ചെറിയ ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് സ്പൂൺ എടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വെച്ചിട്ട് വേറെ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള 1 കപ്പ് മൈദ ഉണ്ടല്ലോ, ആ ഒരു മൈദ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള റവ, 1/4 കപ്പ് റവ, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇനി 5 ടേബിൾ സ്പൂൺ പഞ്ചസാര നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ 3 ടേബിൾ സ്പൂൺ നെയ്യ്. ഞാനൊന്ന് മെൽറ്റാക്കി എടുത്തതാണ് കേട്ടോ. നല്ല നെയ്യാണ്, നല്ല നെയ്യാകുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിക്കോളുമല്ലോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ പുട്ടിനൊക്കെ പൊടി മിക്സ് ചെയ്യുമല്ലോ, അതേപോലെ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. നമ്മളിതിൽ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ ഇപ്പം ഞാനിത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള വാനില എസൻസ്, അപ്പോൾ ഇതിന് പകരം നമുക്ക് ഏലക്കായ പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് പാല് വെച്ചിട്ട് ആവശ്യത്തിന് പാൽ ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുമല്ലോ, അതേപോലെ കുഴച്ചെടുക്കണം. അപ്പോൾ കുറേശ്ശെ പാല് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ കുറച്ച് പാലിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ കേട്ടോ, കാരണം നമ്മൾ മുട്ടയൊക്കെ ചേർത്തതല്ലേ. അപ്പോൾ ഒരുപാട് പാലിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല, അപ്പോൾ കുറച്ച് തന്നെ ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. അപ്പം നമ്മൾ കയ്യിലൊക്കെ ഒട്ടി പിടിക്കാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ കൈ നന്നായി ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കുക. അപ്പം പിന്നെ കൈയ്യുമ്പോൾ ഒട്ടി പിടിക്കുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പം എന്താ നമ്മുടെ മാവ്. അപ്പോൾ ഇനി ഈ ഒരു മാവ് നമുക്ക് ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ നല്ല ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സൈസൊന്നും വേണ്ട കേട്ടോ, നമ്മൾ ചെറിയ സ്നാക്സ് എല്ലാം ഉണ്ടാക്കുക. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള ബോൾസ് ആക്കിയിട്ട് എടുക്കുക.
അപ്പോൾ ആദ്യം ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ബോൾസാക്കി എടുത്തിട്ട് പിന്നെ നമ്മൾ കയ്യിൽ വെച്ചിട്ടൊന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ അതാ എല്ലാ ബോൾസും ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കുക. അപ്പോൾ ഇതാ മുഴുവൻ ബോൾസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മളെ ഫോർക്ക് ഉണ്ടല്ലോ അതെടുത്തിട്ട് ഒന്ന് ഷേപ്പാക്കി എടുക്കണം. ആ ഒരു സ്നാക്കിൻ്റെ ആ ഒരു രൂപത്തിലൊന്ന് ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ ഇതുപോലൊരു ഫോർക്ക് എടുത്തിട്ട് നമ്മൾ ഓരോ ബോൾസ് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പുറത്തുണ്ട് ഫോർക്കിൻ്റെ പുറത്ത് ഇതുപോലെ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ പരത്തി കൊടുക്കുക. അത്യാവശ്യം ഒരു കട്ടിയിൽ നന്നായിട്ട് കട്ടി കുറയേണ്ട ആവശ്യമില്ല കേട്ടോ. കട്ടി ഓവറായി പോകും വേണ്ട. ഇതുപോലെ ഈ ഒരു കട്ടിയിൽ. ഇനി നമുക്ക് ഫോർക്കിൻ്റെ തുമ്പത്തുനിന്ന് ഇതുപോലെ ഇങ്ങനെ മെല്ലെ മടക്കി കൊടുക്കുക. അപ്പം നമ്മൾ മടക്കുമ്പോൾ മെല്ലെ മടക്കി കൊടുക്കുക, സോഫ്റ്റായിട്ട് മടക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പ് ചിലപ്പോൾ പോവും. എന്താ ഇതുപോലെയാണ്. അപ്പം നമ്മൾ ലാസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. രണ്ടും കൂടി കൂട്ടി മുട്ടുന്ന സ്ഥലത്ത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചു കൊടുത്താൽ മതി, ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ അതുപോലെ ബാക്കിയുള്ളതും അതേപോലെ ചെയ്തെടുക്കുക. അങ്ങനെ ഇപ്പം ഞാനിത് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് ഒന്ന് ആക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവുമെങ്കിൽ ഉണ്ടാവുള്ളൂ, പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ മുഴുവൻ ബോൾസും ഇതുപോലെ ഞാൻ സ്നാക്കിൻ്റെ രൂപത്തിൽ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതാ ലാസ്റ്റത്തെ അതും കൂടെ. അപ്പോൾ അതാ മുഴുവൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ അടുപ്പത്ത് ഒരു ഇരുമ്പിൻ്റെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇത് ഫ്രൈ ആക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ സ്നാക്കും എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ഗോൾഡ് ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ടിട്ട് മറ്റേ ഭാഗം കൂടിയൊക്കെ ഒന്ന് മൊരിച്ചെടുക്കുക. അപ്പോൾ ഒരു 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. കാരണം നമ്മൾ ഇതിൽ ചേർത്തിട്ടുള്ളത് ഇതൊക്കെയാണല്ലോ, പഞ്ചസാര പൊടിച്ചത്, മുട്ട, പാൽ, ഇതൊക്കെ അല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളർ തന്നെ ചേഞ്ചായി വരും. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ബാക്കിയുള്ള സ്നാക്സ് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള കുൽക്കുസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ക്രിസ്മസ് സ്പെഷ്യൽ സ്നാക്കാണ് കേട്ടോ. നല്ലൊരു അടിപൊളി സ്നാക്കാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ എപ്പോഴും സാധാരണ എപ്പോഴും ഉണ്ടാവുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതിയല്ലോ ഇതിന്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് അടിപൊളിയായിട്ട് കുൽക്കുസ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. താങ്ക്സ് ഫോർ വാച്ചിങ്.